ഫീൽഡ് ഫുട്ബോളിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ സെരിയയിൽ നടന്ന മത്സരത്തിൽ എ സി മിലാൻ 1-2 എന്ന സ്കോർ ലൈനാണ് സ്പെജിയ എന്ന് പറയുന്ന ടീമിനെ പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ എ സി മിലാന്റെ ആദ്യത്തെ ഗോൾ നേടിയത് ഡാനിയൽ മാൽദീനി എന്ന് പറയുന്ന 19-കാരനായിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാണ്. ഈ ഡാനിയൽ മാൽദീനി ആരാണെന്നല്ലേ, ഡാനിയൽ മാൽദീനി എ സി മിലാന്റെ ഇതിഹാസ താരമായിട്ടുള്ള പൗലോ മാൽദീനിയുടെ മകനാണ്. പൗലോ മാൽദീനിയെ പോലെ ഒരു ഡിഫൻഡർ അല്ല ഈ പിന്നെ ഡാനിയൽ മാൽദീനി, പകരം ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ അല്ലെങ്കിൽ ഒരു നമ്പർ ടെന്നൊക്കെ ആയിട്ട് കളിക്കുന്ന ഒരു താരമാണ് ഡാനിയൽ മാൽദീനി. ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഒരു ഹെഡറിലൂടെയാണ് എ സി മിലാൻ ആ ഗോൾ നേടിയത്. എന്തായാലും മത്സരം എ സി മിലാൻ വിജയിക്കുകയും ചെയ്തു. ഇതോടെ മാൽദീനി കുടുംബത്തിലെ 3-ാമത്തെ തലമുറയാണ് എ സി മിലാനു വേണ്ടി ഗോൾ നേടുന്നത്. അതായത് ഈ ഡാനിയൽ മാൽദീനിയുടെ അച്ഛനായിട്ടുള്ള പൗലോ മാൽദീനിയെ നമുക്കറിയാം, പൗലോ മാൽദീനിയുടെ അച്ഛനായിട്ടുള്ള അല്ലെങ്കിൽ ഡാനിയൽ മാൽദീനിയുടെ അപ്പൂപ്പനായിട്ടുള്ള സെസാർ മാൽദീനിയും എ സി മിലാന്റെ ഒരു ഇതിഹാസ താരമായിരുന്നു. എന്തായാലും ഈ 3 പേരുടെയും റെക്കോർഡുകൾ പെട്ടെന്നൊന്ന് നമുക്കൊന്ന് കണ്ണോടിക്കാം. അതായത് ഈ ഡാനിയൽ മാൽദീനിയുടെ ഗ്രാൻഡ് ഫാദർ ആയിട്ടുള്ള സെസാർ മാൽദീനി എ സി മിലാന് വേണ്ടി 50-കളിലും 60-കളിലും കളിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു താരം തന്നെയായിരുന്നു. അന്ന് പിന്നെ എ സി മിലാന്റെ കപ്പിത്താനും കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ എ സി മിലാൻ 4 സെരിയ ടൈറ്റിലും ഇന്നത്തെ ചാമ്പ്യൻസ് ലീഗ് എന്ന് പറയുന്ന അന്നത്തെ യൂറോപ്യൻ കപ്പും നേടിയിട്ടുള്ള താരമാണ്. മാത്രമല്ല അദ്ദേഹം ജേഴ്സി നമ്പറുകൾ ഉപയോഗിച്ചിരുന്നത് 2-ാം നമ്പറും 5-ാം നമ്പറും ഒക്കെ ആയിരുന്നു. പക്ഷെ അദ്ദേഹം എ സി മിലാന് വേണ്ടി മാത്രം കളിച്ചിട്ടുള്ള താരമല്ല, അദ്ദേഹം മറ്റ് 2 ക്ലബുകൾക്ക് വേണ്ടി കളിച്ചിട്ടും കൂടിയുണ്ട്. എന്തായാലും പിന്നെ അദ്ദേഹം റിട്ടയർ ചെയ്തതിനു ശേഷം എ സി മിലാന്റെ കോച്ച് കൂടിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകൻ പിന്നീട് പൗലോ മാൽദീനി എ സി മിലാന്റെ താരമായി മാറി. പൗലോ മാൽദീനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ടാവും, കാരണം ഒരു ഇതിഹാസ താരമാണ്. അതായത് പിന്നെ ലോകം കണ്ട ഏറ്റവും മികച്ച ഡിഫൻഡർമാരിൽ ഒരാളാണ് ഈ പൗലോ മാൽദീനി, അതായത് ഡാനിയൽ മാൽദീനിയുടെ അച്ഛൻ. അദ്ദേഹം 3-ാം നമ്പർ ജേഴ്സി ആയിരുന്നു എ സി മിലാനിൽ ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹം റിട്ടയർ ചെയ്തതിനു ശേഷം അദ്ദേഹത്തിൻ്റെ 3-ാം നമ്പർ ജേഴ്സിയും എ സി മിലാൻ റിട്ടയർ ചെയ്തിരുന്നു. കാരണം എ സി മിലാൻ്റെ ഏറ്റവും മികച്ച താരങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരാളാണ് ഈ പൗലോ മാൽദീനി. അവരുടെ പിന്നെ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച താരവും ഈ പൗലോ മാൽദീനി തന്നെയാണ്. മാത്രമല്ല അദ്ദേഹം 25 ട്രോഫികളാണ് അദ്ദേഹത്തിൻ്റെ ആ പിന്നെ എ സി മിലാനിലെ ഏകദേശം 25-ഓളം വർഷം വരുന്ന ആ ഒരു പ്ലേയിങ് കരിയർ ടൈമിൽ നേടിയിട്ടുള്ളത്. ഇതിൽ 7 സെരിയ ടൈറ്റിലുകളും 5 ചാമ്പ്യൻസ് ലീഗ് ട്രോഫികളും ഉൾപ്പെടും. ചാമ്പ്യൻസ് ലീഗ് ട്രോഫിന് മുമ്പത്തെ പേര് യൂറോപ്യൻ കപ്പ് എന്നായിരുന്നു. അതും പിന്നീട് ചാമ്പ്യൻസ് ലീഗ് ആയതിനു ശേഷം അതും അദ്ദേഹം നേടിയിട്ടുണ്ട്. അങ്ങനെ മൊത്തം 5 തവണ അദ്ദേഹം യൂറോപ്യൻ ചാമ്പ്യൻ ആയിട്ടുണ്ട്. മാത്രമല്ല എ സി മിലാൻ്റെ കപ്പിത്താനും കൂടിയായിരുന്നു ഏറെ നാൾ ഈ പൗലോ മാൽദീനി എന്ന് പറയുന്ന ഇതിഹാസ താരം. അതായത് പൗലോ മാൽദീനി അച്ഛൻ സെസാർ മാൽദീനിയെ പോലെ എ സി മിലാന്റെ കപ്പിത്താനായിരുന്നു. പക്ഷേ പൗലോ മാൽദീനി സെസാർ മാൽദീനിയെ പോലെ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ടും കളിച്ചിട്ടില്ല, പകരം എ സി മിലാന് വേണ്ടി മാത്രമേ അദ്ദേഹം കളിച്ചിട്ടുള്ളൂ. അതായത് ഒരു 1 ക്ലബ് മാൻ ആയിരുന്നു ഈ പൗലോ മാൽദീനി എന്ന് പറയുന്ന എ സി മിലാന്റെ ഇതിഹാസ താരം. ഇപ്പോൾ എ സി മിലാന്റെ ടെക്നിക്കൽ ഡയറക്ടറായിട്ടാണ് അദ്ദേഹം തുടരുന്നത്. ഇന്നലെ തൻ്റെ മകനായിട്ടുള്ള ഡാനിയൽ മാൽദീനി ഗോളടിക്കുമ്പോൾ സ്റ്റേഡിയത്തിൽ പൗലോ മാൽദീനി അത് കാണാനുണ്ടായിരുന്നു എന്നുള്ളതും ഒരു സുന്ദരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും തൻ്റെ അച്ഛൻ്റെയും ഗ്രാൻഡ് ഫാദറിൻ്റെയും പോലെ ഒരു ഡിഫൻഡറായിട്ട് തന്നെയായിരുന്നു ചെറുപ്പത്തിൽ പിന്നെ ഡാനിയൽ മാൽദീനി തൻ്റെ കരിയർ തുടങ്ങിയത്. പക്ഷേ പിന്നീട് അതല്ല തൻ്റെ പൊസിഷൻ എന്ന് മനസ്സിലാക്കുകയും പിന്നീട് അദ്ദേഹം ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് മാറുകയാണ് ചെയ്തത്. എന്തായാലും അദ്ദേഹം ഇപ്പോൾ എ സി മിലാന് വേണ്ടി ആദ്യത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. അതായത് 2020 ഫെബ്രുവരിയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ എ സി മിലാൻ ഡെബ്യൂ. അതിനുശേഷം 2021 അദ്ദേഹം ഇപ്പോൾ ആദ്യത്തെ ഗോൾ അടിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന് സെസാർ മാൽദീനിയെ പോലെ പൗലോ മാൽദീനിയൊക്കെ പോലെ പിന്നെ ഒരു ഒരു ലെജൻഡായി മാറാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. എ സി മിലാന് വേണ്ടി സെസാർ മാൽദീനി 3 ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. പൗലോ മാൽദീനി ആകട്ടെ 33 ഗോളുകൾ അടിച്ചിട്ടുണ്ട്. ഡാനിയൽ മാൽദീനി ഇപ്പോൾ 1 ഗോളാണ് അടിച്ചിട്ടുള്ളത്. എന്തായാലും അറ്റാക്കിംഗ് മിഡ്ഫീൽഡ് പൊസിഷനിൽ കളിക്കുന്ന ഡാനിയൽ മാൽദീനിക്ക് പൗലോ മാൽദീനിയെ പിന്നെ സെസാർ മാൽദീനിയേക്കാളും കൂടുതൽ ഗോളുകൾ അടിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ എത്ര കാലം അദ്ദേഹത്തിന് ടീമിൽ തുടരാൻ കഴിയുമെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. എന്തായാലും ഡാനിയൽ മാൽദീനിയുടെ അച്ഛനും ഗ്രാൻഡ് ഫാദറും ഇറ്റാലിയൻ ഇതിഹാസ താരങ്ങൾ കൂടിയാണ്. അവർ ഇറ്റലിക്ക് വേണ്ടിയും പ്രധാനപ്പെട്ട കളികളൊക്കെ കളിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതുപോലെ ഡാനിയൽ മാൽദീനിക്കും കഴിയുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. ഫീൽഡ് ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. ഗുഡ് ബൈ.